ഹലോ നമസ്കാരം, അക്കൗണ്ട് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സണ്ണി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള വെള്ളാനി എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ നന്ദകുമാർ ചേട്ടനാണ്. ഇവിടെ കുറച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ആട് വളർത്തൽ, അതായത് ആടിനെ പുതിയതായിട്ട് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുഴുവനായിട്ടുള്ള കാര്യങ്ങളല്ല, ഒരാൾ ആടിനെ വളർത്തുന്നു, അപ്പോൾ ആൾക്കുണ്ടായ അനുഭവങ്ങൾ, ആളെങ്ങനെ വളർത്തുന്നു, അപ്പോൾ അതിൽ നിന്നൊക്കെ പുതിയതായിട്ട് ആടിനെ വളർത്തുന്നവർക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. അത് പഴമക്കാർ പറഞ്ഞു തരുമ്പോൾ അത് അതിലെന്തെങ്കിലും ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കണ്ടിട്ട് വേണം നമ്മൾ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് നന്ദകുമാറിനോടൊന്ന് ചോദിക്കാം. എൻ്റെ ഒരു നന്ദകുമാറിന് കൃഷിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ 6-7 വർഷമായി ഇവിടെ. അതിലിപ്പോൾ ആട് കൃഷി നമ്മുടെ തനി നാടൻ രീതിയിലുള്ള കൃഷി രീതിയാണ് നമുക്ക് ഏറ്റവും ഗുണകരമായിരിക്കുക. പണ്ട് കാലങ്ങളിലുണ്ട പോലെ തന്നെ നാട്ടിലെ കൊച്ചു കുട്ടികളെ 1-2 കുട്ടികളെ മേടിക്കുക, അതിനെ വളർത്തി അതിൽ നിന്നും ഉൽപ്പാദനം കൂട്ടി നാടൻ ഭക്ഷണങ്ങൾ കൊടുക്കുക. നാടൻ ഭക്ഷണം എന്ന് വെച്ചാൽ തേങ്ങപ്പിണ്ണാക്ക്, അതുപോലെ പറ്റിപ്പിണ്ണാക്കോ എള്ളുപിണ്ണാക്ക് ഇത്തരം ഫുഡുകൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കും. അവർക്ക് അതിന് രോഗപ്രതിരോധശേഷി കൂടുതലുണ്ടായിരിക്കും. അതുപോലെ പ്രസവാനന്തര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഒരു ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട അത്ത രീതിയിൽ നമുക്കിത് പരിപാലിച്ചു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം തന്നെ പലരും പറഞ്ഞ ആടിനെ വളർത്തുമ്പോൾ നല്ല വില കൂടിയ ടോണിക്കുകളും അത് ഇതൊക്കെ ഇപ്പോൾ കൊടുക്കണം, മരുന്നുകൾ. ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ അവർ എഴുതി തരുന്ന മരുന്നുകൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വില കൂടിയ മരുന്നുകളാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ സാധാരണ നാടൻ ആടുകളാകുമ്പോൾ, അത്തരം നാടൻ തീറ്റകളാകുമ്പോൾ ഇത്തരം അസുഖങ്ങളും വരുന്നില്ല, അത്തരം ടോണിക്കുകളുടെയും ആവശ്യം വരുന്നില്ല. ഒരു നല്ല രീതിയിലുള്ള വളർച്ചയുണ്ട് അവർക്ക്. അതുപോലെ തന്നെയുള്ള ക്രോസിങ്ങിലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ വേറെ ഗർഭധാരണത്തിനോ അതുപോലെ തന്നെ ഗർഭത്തിന് ശേഷമുള്ള ഇതിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കിവിടെ കാണുന്നില്ല. അപ്പോൾ 2 വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ടെൻഷൻ ഇല്ലാതെ പോകുന്നുണ്ട് അർത്ഥം. നമുക്ക് ആവശ്യം എപ്പോഴും മറ്റേന്ന് പറഞ്ഞാൽ എന്നും നമുക്ക് ടെൻഷനാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഇപ്പൊ ചേട്ടന് ഇപ്പൊ ആട് വളർത്തൽ തുടങ്ങുമ്പോ സ്റ്റാർട്ടിങ് എത്ര ആടിനെ വെച്ചാൽ തുടങ്ങിയത്? 5 എത്ര ആണും പെണ്ണൊന്ന്? അതിൽ 5 പെണ്ണ് തന്നെയായിരുന്നു. അതിനുശേഷം ഞാനൊരു മുട്ടനെ ക്രോസിങ്ങിന് വേണ്ടി ഒരു ആടിനെ മേടിച്ചു. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ഒരു സാധാരണ രീതിയിൽ അവർ ക്രോസിങ് നടക്കുന്നുണ്ട്, അതിൽ പ്രസവം നടക്കുന്നുണ്ട്, ഒരു ചെറിയ വളർച്ചെത്തുമ്പോൾ അത് കൊടുക്കുന്നുണ്ട്. അതിലൊരു കൃത്യമായ ലാഭം പ്രതീക്ഷയേക്കാൾ കൂടുതൽ അതിലൊരു കൃത്യമായ ഒരു സംതൃപ്തി നമ്മൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതിന് അമിതമായ ലാഭമല്ല നമ്മൾ നോക്കുന്നത്. അതിൻ്റെ കാട്ടം, അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലെ മറ്റുള്ള വേസ്റ്റ്, പുല്ല്, അതുപോലെ ഇതെല്ലാം അവർക്ക് ഉപയോഗപ്രദമാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്കത് അതുകൊണ്ട് മറ്റുള്ള കൃഷിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ആട് വളർത്തൽ എന്ന് പറയുന്ന ആ കൃഷിയുടെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നോക്കുമ്പോൾ നമുക്ക് ലാഭമാക്കാം. ഓക്കെ, അതാണ് അതിന്റെ ഒരു രീതി. ഇപ്പൊ ഇവിടെ ഇപ്പൊ ആടിന് ഇപ്പൊ ചേട്ടൻ നേരത്തെ കപ്പലണ്ടി പിണ്ണാക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ പുല്ല് ആയിട്ട് എങ്ങനെയാണ്? പുല്ല് ആടിന് സാധാരണ നമ്മുടെ നാട്ടിലെ പറമ്പിലെ പുല്ല് തന്നെയാണ്. പറമ്പിലെ പുല്ല് തന്നെയാണ് അവർ തിന്നോളും. അങ്ങനെ പ്ലാവിന്റെ ഇല, അങ്ങനെ ഇന്ന ഇലവർഗ്ഗങ്ങളൊന്നും കൃത്യമായ രീതി ഒന്നും ഇല്ല അവർക്ക്. എന്ത് കൊടുത്താലും അവർ വേറെ ആടും തീറ്റ, കാലിത്തീറ്റ പോലെ അങ്ങനെ വൈക്കോല് തിന്നും ഇവര്. വൈക്കോല് അല്ല, ഞാൻ ചോദിക്കുന്നില്ല, പുറത്തുനിന്ന് ഇപ്പൊ നമ്മള് കേരള ഫീഡ്സിന്റെ അതിനൊക്കെ തീറ്റകളൊക്കെ വന്നിട്ട് അങ്ങനെ വല്ലതൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ടോ? ഇല്ല, തേങ്ങപ്പിണ്ണാക്ക്, പരുത്തിപ്പിണ്ണാക്ക്, എള്ളുപിണ്ണാക്ക് അത് മിക്സ് ചെയ്ത് കുറച്ച് അതിന്റെ അനുപാതം അനുസരിച്ച് കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കും. അത് തന്നെ പശുവിനും കൊടുക്കുന്നത്. ഓക്കെ, പശുവിന് കൊടുക്കുന്ന രീതി തന്നെയാണ് ഈ ആടിനും കൊടുക്കുന്നത്. അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. അല്ല, അനുപാതം എന്ന് പറഞ്ഞത് എന്താണ്? അല്ല, ഒരു നിശ്ചിത ഇത് ഇപ്പോൾ ഒരു 250 ഗ്രാം വേണ്ടുവരുള്ളൂ ഇവർക്കൊക്കെ. സാധാരണ ഒരു ആടിന് ഇപ്പോൾ 250 ഗ്രാം ഫുഡ് വേണ്ടു. അപ്പോൾ അത് മിക്സാക്കി കൊടുക്കണം എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഞാനിപ്പോൾ പുതിയതായിട്ടൊരു ആട് കൃഷി തുടങ്ങാൻ പോവാണ്. ഞാൻ സ്റ്റാർട്ടിങ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തിട്ടേക്ക്? സ്റ്റാർട്ടിങ്ങിൽ അധികം എണ്ണത്തിന് മേടിക്കാതിരിക്കുക ആദ്യം. ഓക്കെ, അധികം എണ്ണങ്ങൾ വാങ്ങിച്ചാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും അത് രീതിയെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ എന്ന രീതിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണം വരും. വല്ലത് പറഞ്ഞ് കേട്ട് ക്ലാസ് കേട്ടതിനേക്കാൾ കൂടുതൽ നമ്മളുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ അപ്പോൾ ഒരു 5 മാക്സിമം 5 ആടിനെ വാങ്ങിച്ച് അതും വലിയ എന്താ പറയുക ഹൈബ്രിഡ് ഇനങ്ങളൊന്നല്ലാത്ത നാടൻ ഇനങ്ങളാവുമ്പോൾ നമ്മുടെ ക്ലൈമറ്റ്, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് സാധനങ്ങളാകുമ്പോഴാണ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുക അവർ. അപ്പം അത് ശ്രദ്ധിക്കുക. അതിന് നമ്മൾ തന്നെ നമ്മുടെ നാടൻ ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നാട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ, ആർട്ടിഫിഷ്യൽ ആയിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. പെല്ലറ്റ് സാധനങ്ങളൊക്കെ വളരെ അപകടകരം തന്നെയാണ് ഇവര്.
അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അതിന് നമ്മൾ പിന്നെ മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. തീറ്റകളൊക്കെ നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ. ഇതിപ്പോ നമ്മളിപ്പോ നാടൻ ഭക്ഷണം കൊടുക്കുന്നതിന് പോലെ ഇതൊന്നും നമുക്ക് വരുന്നില്ല. വേറെ എന്തെങ്കിലും പ്രതിരോധ കുത്തിവയ്പ്പുകളോ ഒന്നുമില്ല. വേറെ ഒന്നും നമ്മൾ ചെയ്യാറില്ല ഇപ്പൊ. അതായത് നമുക്ക് ആ കൂടി ചെലവ് വരുന്നത് ഇപ്പൊ ഈ കൂടും സ്വന്തമായിട്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഇവിടെ നമ്മുടെ പറമ്പിൽ തന്നെ അടക്കാരം വെട്ടിമുറിച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ വേംസിന്റെ ഗുളിക കൊടുക്കുന്നുണ്ട്. ഓക്കെ. വേറെ ഗുളിക കൊടുക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ ഈ പാടത്തൊക്കെ രാസവളം ഉപയോഗിച്ച നെല്ലും പുല്ലും ഒക്കെയുള്ള കഴിക്കണം. അതിന്റെ ഒരു ചെറിയൊരു എഫക്റ്റ് അവർക്ക് ഉണ്ടാവാം. ഈ കൂടിന്റെ ഉയരമൊക്കെ എങ്ങനെയാണ്? 4 മിനിമം. 4 മിനിമം ഉയരം വേണം. അത് 5 അടി 6 അടിയാലും കുഴപ്പമില്ല. 5 അടിയാലും കുഴപ്പമില്ല. ഉയരമുണ്ടെങ്കിലാണ് ഈ കാട്ടത്തിന്റെ ഇതില്ലേ. അതിന്റെ അളവ് എന്തെങ്കിലും ഉണ്ട്? ഇതിലിപ്പോ എത്ര ആടുണ്ട് മൊത്തം? ഇതിലിപ്പോ 12 എല്ലാം പെണ്ണാട് തന്നെ? ഇല്ല, പെണ്ണിന്റെ മുട്ടനുണ്ട് ഇതില്. 4 മുട്ടനുണ്ട് ഇതില്. ഓക്കെ. ഇപ്പൊ 12 ആടിന് ഇപ്പൊ ഈ കൂടിന്റെ എന്തെങ്കിലും ചെലവിന്റെ എന്തെങ്കിലും കാര്യം അറിയോ? ഇപ്പൊ എത്ര രൂപയായി മൊത്തം? കൂട് ഇപ്പൊ നമുക്ക് ഒരു 10 റുപ്യ 15,000 റുപ്യ മാക്സിമം ഈ കൂടുണ്ടാക്കാൻ അത്ര വരുള്ളൂ. അപ്പൊ അല്ല നമ്മളിപ്പോ റൂഫൊക്കെ വെറുതെ ഷീറ്റ് ഇട്ടിട്ടാണ്. അപ്പൊ അത്രയൊക്കെ വലിയ ചെലവ് കൂടാതെ ചെയ്യാവുന്നതുള്ളൂ. നമുക്കൊരു 10-15,000 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൂടും ഇതൊക്കെ നമ്മുടെ സ്വന്തം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതുള്ളൂ. ഇപ്പൊ ഒരു ചെറിയ ഒരു ആട് എന്ന് പറഞ്ഞ ഒരു 3,000 റുപ്യ കുഞ്ഞിനേക്കാൾ കൂടുതൽ വലുത് മേടിക്കണ്ട. മാക്സിമം 3,000. ഒരു 3,000 റുപ്യയുടെ ഒരു കുട്ടിയെ മേടിച്ചു കഴിഞ്ഞാൽ, ഒരു 5 കുട്ടിയെ മേടിച്ചു കഴിഞ്ഞാലും അത് പെറ്റ് വളർന്ന് കുട്ടികളാവുമല്ലോ. ഇപ്പൊ പറഞ്ഞു ആട്ടിൻകുട്ടികളെ എടുക്കുമ്പോൾ 3,000 രൂപ മാക്സിമം. 2,500-3,000 ഉള്ളിൽ നമുക്ക് റേഞ്ച് വരുള്ളൂ. അപ്പൊ അതുപോലെ വേറെ എന്തെങ്കിലും ഇനി ഉണ്ടോ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് ആ കുട്ടിയുടെ അവരുടെ സ്വഭാവം, അവര് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളും ഒന്ന് അന്വേഷിക്കാം. ആ ഗ്രാമങ്ങളിൽ വളർത്തുന്ന ആൾക്കാരുടെ വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫാമുകളിൽ നിന്ന് വാങ്ങാണ്ട്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ എന്നെപ്പോലുള്ള കൃഷി വളർത്തുന്ന ആൾക്കാരുടെ ആകുമ്പോൾ ഇതേമാതിരി ഓർഗാനിക്കായിട്ട് വളർത്തുന്ന ആൾക്കാരുടെ കുട്ടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇഴുകി ചേരും. അത് ഈ ഫാമുകളിലാവുമ്പോൾ അവരുടെ പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങളോ ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നാടൻ ഗ്രാമങ്ങളിലെ വീടുകളിൽ എന്ന് പറയുമ്പോൾ അതിന് ആ നാടൻ രീതിയിൽ വളരണതാണ് അത് വളരെ ഗുണം ചെയ്യും. ഓക്കെ. അപ്പോൾ നമ്മുടെ നന്ദകുമാരേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ആട് വളർത്തലിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും നല്ല രീതിയിലുള്ള അറിവാണ് ആൾ പറഞ്ഞു തന്നത്. കൂടാതെ ഇപ്പോൾ ഇതേപോലത്തെ ഈ ആടുകളെയൊക്കെ കാണുമ്പോൾ തന്നെ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നത് കൂടുതലും പ്രവാസികളായിരിക്കാം. ഇവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ആടിന് കൂടൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊരു ചെറിയ അറിവും പ്ലസ് കണ്ണിന് സുഖകരമായ ഒരു കാഴ്ച. ഓക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കൂടാതെ എന്തെങ്കിലും ഈ ആട് സംബന്ധമായ ഇതേപോലത്തെ ഈ എന്താ പറയുക കൂടുതലും ജൈവികമായ ഒരു കൃഷി രീതിയാണ് ഇവിടെ അവലംബിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും ചെറിയ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ നന്ദകുമാരേട്ടനെ കോൺടാക്റ്റ് ചെയ്യാം. ആളുടെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ വീഡിയോൻ്റെ ഇടയിൽ അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ഈ ആട് വളർത്തലുമായി എന്തെങ്കിലും ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അദ്ദേഹത്തിന് സാധിക്കുന്ന പോലെ ജോലി തിരക്കില്ലാത്ത നേരത്ത് നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.